വയനാട് സ്റ്റേഡിയത്തിൽ നിന്ന് എസ് മഹേഷ് കുമാർ തയ്യാറാണ്. മഹേഷ്, ഇനി മത്സരത്തിന്റെ കിക്ക് ഓഫ് ആകാൻ വേണ്ടി ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. സ്റ്റേഡിയത്തിൽ നിന്ന് ആരൊക്കെ ഗ്യാലറി നിറഞ്ഞു എന്ന് നേരത്തെ തന്നെ കണ്ടതാണ്. എന്താണ് ആ സ്റ്റേഡിയത്തിൽ ഒരു ആരോ എന്തൊക്കെയാണ്? മരിയ, സ്റ്റേഡിയം ഇളകി മറിയുകയാണ്. കാരണം കേരളം കാത്തിരുന്ന ഒരു മത്സരത്തിന് ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. 20 മിനിറ്റ് മാത്രം ശേഷിക്കുമ്പോൾ സ്റ്റേഡിയം ആകെ ഇളകി മറിയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആകെ ഒരു അലയാണ് സ്റ്റേഡിയത്തിൽ. ആയിരക്കണക്കിന് ആളുകൾ എത്തി, ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത ഒരു സ്ഥിതി. അത്രയധികം കാണികൾ ഇങ്ങോട്ട് ഒഴുകിയെത്തി. 25,000 പേരെ ഉൾക്കൊള്ളാവുന്ന സ്റ്റേഡിയത്തിലേക്ക് 30,000-35,000 എത്തി. കഴിയുന്നത്ര ആളുകൾക്ക് നിന്നാണെങ്കിലും കളി കാണാനുള്ള അവസരം ഒരുക്കണം എന്ന് സംഘാടകർ പരമാവധി ശ്രമിച്ചു. പക്ഷേ ടിക്കറ്റ് എടുത്തവർക്ക് പോലും അകത്ത് കയറാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണുള്ളത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, സ്റ്റേഡിയം നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ഒരു കസേര പോലും കിട്ടാനില്ല. സ്റ്റേഡിയത്തിലാണെങ്കിൽ ഒരു തുള്ളി ഒരു നിൽക്കാൻ പോലും ഒരു ഇഞ്ച് ഭൂമിയില്ലാത്ത ഒരു സ്ഥിതിയാണുള്ളത്. അത്രയധികം കാണികളാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ മറഡോണ ആഷിഫ് സഹീർ നമുക്കൊപ്പം ചേരുകയാണ്. ആഷിഫ് സഹീറിന്റെ റെക്കോർഡാണ് കഴിഞ്ഞ ദിവസം ജസ്റ്റിൻ തകർത്ത്. സ്വന്തം നാട്ടുകാരനാണ്. ഒരു പറഞ്ഞാൽ അറിയിക്കാത്ത സന്തോഷമാണ്. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ എനിക്കൊരു റെക്കോർഡില്ല വരാറുണ്ട്. അതിനേക്കാൾ ഉപരി എൻ്റെ നാട്ടുകാരൻ, എൻ്റെ യങ് ബ്ലഡ് എന്ന് പറയാം, നമ്മളെല്ലാവരും ആവേശത്തോട് കാത്തിരിക്കുന്ന ജസിൻ. എനിക്ക് നേരത്തെ അറിയാം, അങ്ങനെ ജസിൻ്റെ ഫാദറിനെ അറിയാം, നിസാർഭായി അവലൊക്കെ എനിക്ക് ശരിക്കറിയാം. പക്ഷേ റെക്കോർഡ് തകർത്തതിനേക്കാൾ ഉപരി ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഗോൾ സ്കോറിംഗ് കപ്പാസിറ്റിയാണ് നമ്മളെ സെമി ഫൈനലിൽ ജസിൻ കാണിച്ചത്. ഒരു പുത്തൻ താരോദയം എന്ന് പറയാം. നമുക്ക് കേരളത്തിന് ഇനി കൺസിസ്റ്റൻസിയാണ് ജസിൻ്റെ മുമ്പിലുള്ള ഏക വെല്ലുവിളി. കൂടുതൽ മാച്ചസ്, 20 വയസ്സായിട്ടുള്ളൂ, അതിനേക്കാളുപരി നല്ലൊരു സ്റ്റാർട്ടിങ്, അത് നമ്മുടെ സ്വന്തം ഫുട്ബോളിൻ്റെ മെക്കയായ മലപ്പുറം പയ്യനാട് ഇത്രയും ക്രൗഡിൻ്റെ മുമ്പിൽ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് കാഴ്ചവെക്കുക എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു പെർഫോമൻസ് തന്നെയാണ് ജസിൻ്റെ ഭാഗത്തു നിന്ന്. അപ്പോൾ അത് റെക്കോർഡുകൾ തകർത്ത് ഈ ഇന്ത്യയിലെ നമ്പർ വൺ കളിക്കാരുടെ ലിസ്റ്റിൽ ജസിനും വരട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്രൗഡ് കണ്ടിട്ട് ഒന്നും പറയാനില്ല. കാരണം നമ്മുടെ കോവിഡ് 2 കൊല്ലത്തെ കോവിഡ് മഹാമാരിക്ക് ശേഷം കേരളത്തിന് പുറത്തിറങ്ങാൻ കിട്ടിയ അവസരവും, അത് ഇത്രയും വലിയൊരു ബ്യൂട്ടിഫുൾ ഗെയിം നമ്മുടെ പയ്യനാട് തന്നെ സെലക്ട് ചെയ്ത ഗവൺമെൻറ്റിന് ഞാൻ നന്ദി പറയുന്നു. കാരണം ഇത് വേറെ എവിടെയും ഓരോരുത്തും ഡിസർവ്ഡ് അല്ല. കാരണം ഇവിടെ തന്നെയാണ് ഈ സന്തോഷ് ട്രോഫി വരേണ്ടിയിരുന്നത് എന്ന് തെളിയിക്കുന്നതാണ് ഈ ക്രൗഡ് മൊത്തം ജനങ്ങൾ. ഇതിൻ്റെ പുറത്ത് ഇത്ര ആയിരക്കണക്കിന് ആൾക്കാർ പുറത്തിരിക്കുകയാണ്, അവരും കളി കാണാൻ വേണ്ടി വന്നതാണ്. അത്രയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരികയാണ്. തീർച്ചയായിട്ടും കേരളം ഈ ഫൈനൽ മത്സരം ഒരു ബ്യൂട്ടിഫുൾ ഓർമ്മകൾ നമുക്ക് തരട്ടെ, തരും. കാരണം ഓരോ കളി കഴിയുന്തോറും കേരളം കളിക്കുന്ന ഓരോ മാച്ചസും ഇമ്പ്രൂവ്മെൻറ്റ്, കോർഡിനേഷൻ, കോമ്പിനേഷൻ എല്ലാം വളരെ ഇമ്പ്രൂവ് ചെയ്തിട്ടാണ് ഫൈനൽ വരെ എത്തിയിട്ടുള്ളത്. അതിന് പ്രധാന എസ്പെഷ്യലി തീർച്ചയായിട്ടും കോച്ച് ബിനോ കോച്ചിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ ടീമിന് അനുയോജ്യമായ തീരുമാനമാണ്, കാരണം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അതുപോലെ ടാറ്റിക്സ്, ഫോർമേഷൻ, കറക്റ്റ് ടൈമിങ്ങിൽ ഡിഫെൻസീവ് ടാറ്റിക്സ് എല്ലാം, അത് എല്ലാം കംപ്ലീറ്റ് മെയിൻറ്റെയിൻ ചെയ്താണ് ഫൈനൽ വരെ എത്തിയത്. ഇപ്പോൾ എനിക്ക് കുട്ടികളോട്, ഇപ്പോൾ അവരെല്ലാവരും പ്രിപ്പയർഡ് ആയി, ഇതാ പ്രാക്ടീസ് കഴിഞ്ഞു, അവർ കളിക്ക് മാച്ചിന് തയ്യാറെടുത്തുകൊണ്ടൊക്കെയാണ്. അവരോട് പറയാനൊന്നുമില്ല, അവർ അങ്ങനെ ആവാതിരിക്കട്ടെ, ഈ ഓവർ സമ്മർദ്ദങ്ങളിലേക്ക് വീഴാതിരിക്കട്ടെ. കാരണം ഒരു പ്ലെയർ എന്ന രീതിയിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടാണ്. ക്രൗഡിൻ്റെ മുമ്പിൽ ഇറങ്ങുമ്പം പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ വരും, അതിനെ ഓവർകം ചെയ്തതുകൊണ്ടാണ് ഈ പിള്ളേർ ഫൈനലിലെത്തിയിട്ടുള്ളത്. അതേ സിസ്റ്റം, അതേ സ്ട്രാറ്റജി, അതേ ഈസ് കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ് അല്ല, കോൺഫിഡൻസോട് പോയാൽ നമ്മൾ നല്ലൊരു മാർജിനിൽ ബംഗാളിനോട് ജയിക്കും എന്നൊരു യാതൊരു സംശയമല്ല. ഈ കേരള ബംഗാൾ മത്സരമാണ്, കാരണം ഏറ്റവും നല്ല ടീമുകൾ തമ്മിലുള്ള മത്സരം. ഒരു കേരളം 2 ഗോള് നേരത്തെ പരാജയപ്പെടുത്തിയതാണ് കഴിഞ്ഞ ഗ്രൂപ്പ് മത്സരത്തിൽ. അതിനുശേഷമാണ് ഈ മത്സരം. ഈ ബംഗാൾ കേരള മത്സരമാണോ ഏറ്റവും കാണാൻ എല്ലാവരും ആഗ്രഹിച്ചിരുന്നത്? തീർച്ചയായിട്ടും, കാരണം രണ്ട് ടീമും ഡിസർവ്ഡ് ആണ്. സന്തോഷ് ട്രോഫി ചരിത്രത്തിലെ ഏറ്റവും ഗ്ലാമറസ് ആയിട്ട് രണ്ട് ടീമുകളാണ് ഫൈനലിൽ എത്തിയിട്ടുള്ളത്. കാരണം നമ്മളേക്കാൾ കിരീടം ചൂടിയതിൻ്റെ പദവിയും മഹിമയും പറയാൻ ബംഗാൾ തന്നെയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ ബംഗാൾ അടക്കി വാഴുന്ന സമയമായിരുന്നു സന്തോഷ് ട്രോഫിയിലുള്ളത്. അത് കാലക്രമേണ നമ്മളെ അണ്ടറിലേക്ക് വരാൻ തുടങ്ങി. കാരണം കേരളവും സൗത്ത് ഇന്ത്യയിലെ മൊത്തം ടീമുകൾ കുറച്ചുകൂടി എഫേർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതൊരു ഡ്രീം ഫൈനലാണ്. കാരണം ഈ സന്തോഷ് ട്രോഫിയിൽ ഡിസർവ്ഡ് ആയിട്ടുള്ള രണ്ട് ടീമുകൾ, അതിനേക്കാൾ ഉപരി രണ്ട് ഗ്ലാമർ ടീമുകൾ, കൽക്കട്ടയും കേരളവും ഫുട്ബോളിന് ഒരുപാട് ഒരുപാട് ഫുട്ബോൾ പാരമ്പര്യം ഉണ്ടാക്കിയ രണ്ട് സംസ്ഥാനങ്ങൾ. അപ്പോൾ ഇത് ഒരു കളർഫുൾ തന്നെയായിരിക്കും. നമ്മളെ സംബന്ധിച്ചോളം നാളെ എണീക്കുമ്പോൾ എല്ലാവരും, പിന്നെ ഒരു ഇരട്ടി മധുരം കൂടിയാണ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ പറയാം, നാളെ പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ തലേന്ന് സന്തോഷ് ട്രോഫി വിൻ ചെയ്യുക എന്ന് പറയുന്നത്
എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടില്ല. ആ അനുഭവവും നാളെ പെരുന്നാളും ആകുമ്പോൾ എല്ലാവർക്കും ഒരു ഇരട്ടി മധുരം നൽകാവുന്ന രീതിയിലേക്ക് പോകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുട്ടികൾ ചുണക്കുട്ടികൾ അത് നമുക്ക് നേടിത്തരും, ഒരു സംശയമല്ല. ഈ കേരളത്തിന് കഴിഞ്ഞ പ്രാവശ്യം 3 ഗോൾ വഴങ്ങേണ്ടി വന്നു, അപ്പൊ അതിന്റെ ഒരു മാറ്റങ്ങൾ കൂടി വരുത്തിക്കൊണ്ടുള്ള ഒരു ടീമായിരിക്കും ഇന്ന് കളത്തിലിറങ്ങുക, അങ്ങനെയല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ഞാൻ വേറൊരു പോയിന്റ്, നമുക്ക് സെമി ഫൈനലിന് ശേഷം ഒരുപാട് ദിവസങ്ങൾ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ സമയം കിട്ടി എന്നുള്ളതാണ്. കാരണം ഒരു 5, 6, 7 ദിവസം നമുക്ക് എല്ലാം ഓവർകം ചെയ്യാൻ, റെക്ടിഫൈ ചെയ്യാനും കോച്ചിന് സമയം കൊണ്ട്. ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം മറന്നുപോയി, നമ്മൾ കുറച്ചെങ്കിലും വീക്കായിട്ട് എനിക്ക് തോന്നിയത് ഡിഫെൻസീവിൽ കുറച്ച് ബാലൻസിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം നമ്മൾ കേരളം ത്രൂ ഔട്ട് അറ്റാക്കിങ്ങിലാണ് പോകുന്നത്, ത്രൂ ഔട്ട് അറ്റാക്കിങ്ങാണ് ഏറ്റവും നല്ല ഡിഫെൻസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് കേരള ടീമിൻ്റെ ഫുട്ബോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ ഡിഫെൻസീവിന് അറ്റാക്കിങ് കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അതൊരു പരിധിവരെ നമ്മുടെ മിഡ്ഫീൽഡേഴ്സും അതുപോലെ അറ്റാക്കേഴ്സും ഒരു പരിധിവരെ സക്സസ്ഫുൾ ആക്കി. പക്ഷേ ആ ഒരു ബാലൻസ്, ആ ഒരു രണ്ട് തമ്മിലുള്ള ഇടവ് നികത്താൻ ചില സമയങ്ങളിൽ ഡിഫൻസിന് അടിപതറിയോ എന്നൊരു സംശയമുണ്ട്. എല്ലാ ത്രൂ ഔട്ട് അറ്റാക്കിങ്ങിലൂടെയാണ് അവർ ഗോൾ സ്കോർ ചെയ്തത്. അത് ഇവരുടെ കോർഡിനേഷൻ്റെയും ഇതിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ഈ ഒരു ഒരാഴ്ചത്തെ ഇടവേള, ഒരു വിശ്രമവും അത് എല്ലാം ഓവർകം ചെയ്ത് റെക്ടിഫൈ ചെയ്ത് കോച്ച് ടീമിനെ ബാലൻസ് ചെയ്തിരിക്കും എന്നില്ല, യാതൊരു സംശയമല്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മൾ പൊളിക്കും, തകർക്കും. കട്ട സപ്പോർട്ട്, അതെ, ഈ കട്ട സപ്പോർട്ട്, ഈ കട്ട സപ്പോർട്ട് കാണുമ്പോൾ ഗോൾ അടിക്കാതിരിക്കാൻ തരമില്ല എന്നാണ് കേരളത്തിലെ ഓരോ താരങ്ങളും വ്യക്തമാക്കുന്നത്. കാരണം ജസ്റ്റിനൊക്കെ പറഞ്ഞത് എനിക്ക് ഇത്രയധികം സപ്പോർട്ടും പിന്തുണയും ഓരോ ചലനത്തിലും ഓരോ നീക്കത്തിലും ഇത്രയധികം പിന്തുണ തരുമ്പോൾ ഗോൾ അടിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ജിജോ ജോസഫും നേരത്തെയൊന്നും ഗോൾ അടിച്ചിരുന്നില്ല. ഈ 7-ാം നമ്പർ ജേഴ്സി കൊടുത്ത് ബിനോ ജോർജ് പറഞ്ഞത് നീ ഈ പ്രാവശ്യം ഗോളുകൾ നേടണമെന്നാണ്.